Rama Rama Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna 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 Hare Hare Krishna. Sri Radha Govinda Mandir ISKCON Guru Srimad Bhagavatam Daslikala Savalam Om Jnanatimirandasya Nananchana Shalagya Chashmidam Yena Tasmai Sri Guruve Namah Sri Chaitanya Manobishtam Sthapidam Yena Bhutale Swayam Rupakada Mahyam Dadadi Supadandi Vandeham Sri Guru Sri Uda Padakamalam Sri Guru Vaishnavam Sri Rupam Sagrajadam Sarganarigunatanitam Tam Sajivam Satvaidam Savadutam Parijana Saidam Krishna Chaitanya Devam Sri Radha Krishna Padam Sargana Lalitam Sri Vishaga Nidam He Krishna Karuna Sindhu Dinabandhu Jagatpade Gopesha Gopika Kanda Radha Kanda Namastude Taptaka Anjana Gaurangi Sri Radhe Vrindavaneshwari Rashabhan Sude Devi Pranamami Hari Priya Vanchakalpatarubhasya Kripa Sindhubhyev cha Patitanam Pavane Vaishnaveyo Namo Namo Panchatattvatmakam Krishnam Bhaktasvarupam Bhaktavadaram Bhaktakyam Namami Bhaktashaktikam Nityanandamahanavami Sarvanandakaram Param Harinama Pradandevam Avaduda Shiromani Namo Mahavadinyaya Krishna Prema Pradayade Krishnaya Krishna Chaitanya Namne Gauratishnam Namo Vishnupadaya Krishna Prishtaya Buddha Imade Bhakti Vedanta Swamin Nidinamini Namaste Saraswati Devi Gauravani Pracharne Nirvishesha Shunyavadi Pashatya Deshadarini Jaya Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vrinda Hare Krishna Krishna Hare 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 Rama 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 Hare Hare Gurave Gaurachandraya Radhikaya Tadale Krishnaya Krishna Mukhtaya Bhaktaya Srila Prabhupada ki Jai Guru Maharaj ki Jai Nitaya Gaura Premanande Hare Hare Krishna Madeka Bandhu Matsangin Madguru Manmahadana Mannishtaraga Madbhagya Madananda Namastude Grandhara Srimad Bhagavatam ki Jai. Srimad Bhagavatam Tridya Skandam 6ാം അധ്യായം ശ്ലോകം 4. ഇന്നലെ നമ്മൾ 3 ശ്ലോകങ്ങളല്ലേ എടുത്തിട്ടുണ്ടായിരുന്നേ അല്ലേ? 3 വരെയുള്ള ശ്ലോകങ്ങൾ. 2 അല്ലേ പ്രഭുജി? 2 എടുത്തിട്ടുള്ളൂ. അങ്ങനെ എനിക്ക് തോന്നുന്നു. ഓക്കേ. 2 എടുത്തത്. 2 അപ്പോൾ 3ാമത്തെ മുതൽ നമുക്ക് നോക്കാം. ഓക്കേ. ലൈവ് പോകാൻ പറ്റിയിട്ടില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നാല് 3ാമത്തെ ശ്ലോകം നോക്കാം. ഓക്കെ. ഹരേ കൃഷ്ണ. താങ്ക് യു. ഓക്കെ. ഓക്കെ, നമ്മൾ ഇന്നലെ എടുക്കാൻ തുടങ്ങിയിട്ടുള്ള 6ാമത്തെ അധ്യായം വിശ്വരൂപത്തിന്റെ സൃഷ്ടി അല്ലെ. അതിൽ 1ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, മൈത്രേയ മഹർഷി മഹത്തത്വം പോലുള്ള തന്റെ ശക്തി മൂലം ലോകത്തിലെ പുരോഗമിച്ചുകൊണ്ടിരുന്ന സൃഷ്ടി പ്രക്രിയ താൽക്കാലികമായി നിർത്തിവെക്കപ്പെട്ടതായി ഭഗവാൻ ശ്രമിച്ചു. 2ാമത് പരമോന്നത ശക്തനായ ഭഗവാൻ അപ്പോൾ തന്റെ ഭൗതിക ശക്തിയുടെ ഗുണമായ കാളിദേവിയോടൊപ്പം ഒരേ സമയം 23 ഘടകങ്ങൾ പ്രവേശിക്കുകയും 23 ഘടകങ്ങളെയും സംയോജിപ്പിക്കുകയും ചെയ്തു.
ഭാവാർത്ഥത്തില് എല്ലാത്തിനെ കുറിച്ചിട്ടും വിശദീകരിച്ചിരിക്കും അല്ലെ. ഭഗവാന്റെ ശക്തിയെ കുറിച്ചും ഒക്കെ വിവരിച്ചിരിക്കുന്നു. നമുക്ക് മൂന്നാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ. സോനുപ്രവിഷ്ടോ ഭഗവാൻ ജ്യേഷ്ഠരൂപേണ തം ഗണാം ഭിന്നം സമയോജയാമാസ സുപ്തം കർമ്മ പ്രബോധയാൻ. സോനുപ്രവിഷ്ടോ ഭഗവാൻ ജ്യേഷ്ഠാരൂപേണ തം ഗണാം ഭിന്നം സംയോജയാമാസ സുപ്തകർമ്മ പ്രബോധയാൻ. സോനുപ്രവിഷ്ടോ ഭഗവാൻ ജ്യേഷ്ഠാരൂപേണ തം ഗണാം ഭിന്നം സംയോജയാമാസ സുപ്തം കർമ്മ പ്രബോധയാൻ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സോനുപ്രവിഷ്ടോ ഭഗവാൻ ജ്യേഷ്ഠാരൂപേണ തം ഗണാം ഭിന്നം സംയോജയാമാസ സുപ്തം കർമ്മ പ്രബോധയാൻ. സോനുപ്രവിഷ്ടോ ഭഗവാൻ ജ്യേഷ്ഠാരൂപേണ തം ഗണാം ഭിന്നം സംയോജയാമാസ സുപ്തം കർമ്മ പ്രബോധയാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓരോരാളായിട്ട് വേഗത്തിൽ ചൊല്ലിക്കോളൂ. ശ്രീജയ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സോനുപ്രവിഷ്ടോ ഭഗവാൻ ജ്യേഷ്ഠാരൂപേണ തം ഗണാം ഭിന്നം സംയോജയാമാസ സുപ്തം കർമ്മ പ്രബോധയാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സോനുപ്രവിഷ്ടോ ഭഗവാൻ ജ്യേഷ്ഠാരൂപേണ തം ഗണ ഭിന്നം സംയോജയാ ആസ സൂക്തം കർമ്മ പ്രബോധയാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അംബുജാദേവി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സോനുപ്രവിഷ്ടോ ഭഗവാൻ ജ്യേഷ്ഠാരൂപേണ തം ഗണാം ഭിന്നം സംയോജയാം ആസ സുപ്തം കർമ്മ പ്രബോധയാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സോനുപ്രവിഷ്ട ഭഗവാൻ ശ്രേഷ്ഠരൂപേണ തം ഗണാം ഭിന്നം സംയോജയാമാസ സുപ്തം കർമ്മ പ്രബോധയാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സോനുപ്രവിഷ്ടോ ഭഗവാൻ ശ്രേഷ്ഠരൂപേണ തം ഗണാം ഭിന്നം സംയോജയാമാസ സുപ്തം കർമ്മ പ്രബോധയാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സോനുപ്രവിഷ്ടോ ഭഗവാൻ ജ്യേഷ്ഠാരൂപേണ തം ഗണാം ഭിന്നം സംയോജയാം ആസ സുപ്തം കർമ്മ പ്രബോധയാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സോനുപ്രവിഷ്ടോ ഭഗവാൻ ജ്യേഷ്ഠരൂപേണ തം ഗണാം ഭിന്നം സംയോജയാമാസ സുപ്തം കർമ്മ പ്രബോധയാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഗീതാ ടി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സോനുപ്രവിഷ്ടോ ഭഗവാൻ ചേഷ്ടാരൂപേണ തം ഗണാം ഭിന്നം സംയോജയാം ആസ സുപ്തം കർമ്മ പ്രബോധയാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ.
हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। सोऽनुप्रविष्टो भगवान् चेष्टारूपेण तं गणां भिन्नं संयोजयाम आसा सुप्तं कर्म प्रबोधयान्। हरे कृष्ण प्रभु जी। हरे कृष्ण जी। शोभा प्रदीप माता जी। हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। सोनु प्रविष्टो भगवान् चेष्टारूपेण तं गणां भिन्नं संयोजयाम आसा सुप्तं कर्म प्रबोधयान्। हरे कृष्ण। हरे कृष्ण माता जी। रंगमणि माता जी। हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। सोनु प्रविष्टो भगवान् चेष्टारूपेण तं गणां भिन्नं संयोजयाम आसा सुप्तं कर्म प्रबोधयान्। हरे कृष्ण। हरे कृष्ण माता जी। डॉक्टर विजय मारिया माता जी। हरे कृष्ण माता जी। हरे हरे कृष्ण। हरे कृष्ण। कृष्ण। ओम नमो भगवते वासुदेवाय। सोऽनुप्रविष्टो भगवन् चेष्टारूपेण तं गणं भिन्नं संयोजयामास सुप्तं कर्म प्रबोधयन्। हरे कृष्ण प्रभु। हरे कृष्ण। राजी माता जी। माता जी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। सोनु प्रविष्टो भगवान् श्रेष्ठारूपेण तङ्गणां भिन्नं संयोजयाम आसा सुप्तं कर्म प्रबोधयान्। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। अनिता कुमारी माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम भगवते वासुदेवाय। सोनु प्रविष्टो भगवान् चेष्टारूपेण तं गणां भिन्नं संयोजयामास सुप्तं कर्म प्रबोधयान्। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। ओके। वत्सलायम माता जी। हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। सोनु प्रविष्टो भगवान् शेषारूपेण तं गणां भिन्नं संयोजयाम आसा सुप्तं कर्म प्रबोधयान्। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। हरे कृष्ण। तानु प्रदीप माता जी। हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। सोऽनुप्रविष्टो भगवान् चेष्टारूपेण तं गणां भिन्नं संयोजयामास सुप्तं कर्म प्रबोधयान्। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। रमणी माता जी। वाइस प्रभु। हरे कृष्ण। हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। सोनु प्रविष्टो भगवान् चेष्टारूपेण तं गणां भिन्नं संयोजयाम आसा सुप्तं कर्म प्रबोधयान्। हरे कृष्णा। हरे कृष्ण माता जी। ओके। जमीला माता जी। हरे कृष्ण माता जी। हरे कृष्ण। हरे कृष्ण प्रभु जी। हाँ माता जी। हरे कृष्ण। हरे कृष्ण। सोनु प्रविष्टो भगवान् चेष्टरूपेण तं गणां भिन्नं संयोजयामास सुप्तं कर्म प्रबोधयान्। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। ओके। पंकजाक्षी माता जी। हरे कृष्ण। पंकजाक्षी माता जी अनम्यूट माता जी। हरे कृष्ण। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय नमः। सोनो प्रविष्टो भगवस्सु चेष्टरूपेण तं गणां भिन्नं संयोजयाम आसा सुप्तं कर्म प्रबोधया। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। ओके। वसंता माता जी। माता जी।
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സോനു പ്രവിഷ്ടോ ഭഗവാൻ ചേഷ്ടാരൂപേണ തം ഗണാം ഭിന്നം സംയോജയാം ആസ സുപ്തം കർമ്മ പ്രബോധയാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. വിഷ്ണുപ്രിയ വിനിത ദേവിദാസ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. അൺമ്യൂട്ട് ചെയ്തു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സോനു പ്രവിഷ്ടോ ഭഗവാൻ ചേഷ്ടാരൂപേണ തം ഗണാം ഭിന്നം സംയോജയാമാസ സുപ്തം കർമ്മ പ്രബോധയാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഉണ്ണികൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം ഓം നമോ ഭഗവതേ വാസുദേവായ. സോനു പ്രതിഷ്ഠ ഭഗവാൻ ചേഷ്ടരൂപേണ തം ഗണം ഭിന്നം സംയോജയാമാസ സുപ്തം കർമ്മ പ്രബോധയാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. രാമലത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സോനു പ്രവിഷ്ടോ ഭഗവാൻ ചേഷ്ടാരൂപേണ തം ഗണാം ഭിന്നം സംയോജയാം ആസ സുപ്തം കർമ്മ പ്രബോധയാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പുതിയ പേര് മറന്നുപോയി. പുതിയ പേര് സാവിത്രി കൃപേശ്വരി ദേവിദാസി. അതൊരിക്കൽ ആക്കിയാൽ മതി. ഒരിക്കൽ ഇതിൽ മാറ്റി കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും അതിൽ തന്നെ ആ പേര് തന്നെ വരും കേട്ടോ. ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. ശരി പ്രഭുജി. ആയിക്കോളാം. ഹരേ കൃഷ്ണ. സോനു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സോനു പ്രവിഷ്ടോ ഭഗവാൻ ശ്രേഷ്ഠരൂപേണ തം ഗണാം ഭിന്നം സംയോജയാമാസ സുപ്തം കർമ്മ പ്രബോധയാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. വത്സലജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സോനു പ്രവിഷ്ടോ ഭഗവാൻ ചേഷ്ടാരൂപേണ തം ഗണാം ഭിന്നം സംയോജയാമാസ സുപ്തം കർമ്മ പ്രബോധയാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഗീതാശ്രീ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സോനു പ്രവിഷ്ടോ ഭഗവാൻ ചേഷ്ടാരൂപേണ തം ഗണാം ഭിന്നം സംയോജയാം ആസ സുപ്തം കർമ്മ പ്രബോധയാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ധനലക്ഷ്മി മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സോനു പ്രവിഷ്ടോ ഭഗവാൻ ശ്രേഷ്ഠരൂപേണ തം ഗണാം ഭിന്നം സംയോജയാമാസ സുപ്തം കർമ്മ പ്രബോധയാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. മനീഷ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സോനു പ്രവിഷ്ടോ ഭഗവാൻ ശ്രേഷ്ഠരൂപേണ തം ഗണാം ഭിന്നം സംയോജയാമാസ സുപ്തം കർമ്മ പ്രബോധയാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദ നായർ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സോനു പ്രവിഷ്ടോ ഭഗവാൻ ചേഷ്ടരൂപേണ തം ഗണാം ഭിന്നം സംയോജയാമാസ സുപ്ത കർമ്മ പ്രബോധയാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സോനു പ്രവിഷ്ടോ ഭഗവാൻ ശ്രേഷ്ഠരൂപേണ തം ഗണാം ഭിന്നം സംയോജയാം ആസ സുപ്തം കർമ്മ പ്രബോധയാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ശോഭ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സോനു പ്രവിഷ്ടോ ഭഗവാൻ ചേഷ്ടാനുരൂപേണ തം ഗണാം ഭിന്നം സംയോജയാമാസ സുപ്തം കർമ്മ പ്രബോധയാൻ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, സുപ്രഭ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സോനു പ്രവിഷ്ടോ ഭഗവാൻ ചേഷ്ടാരൂപേണ തം ഗണാം ഭിന്നം സംയോജയാമാസ സുപ്തം കർമ്മ പ്രബോധയാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അനുത്തര കൃഷ്ണ ദേവിദാസ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. അൺമൈറ്റ് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സോനു പ്രവിഷ്ടോ ഭഗവാൻ ചേഷ്ടാരൂപേണ തം ഗണാം ഭിന്നം സംയോജയാം ആസ സുപ്തം കർമ്മ പ്രബോധയാൻ. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ മാതാജി. ഓക്കെ, ഓക്കെ, നമുക്ക് ഇതിന്റെ പതാനുപത വിവർത്തനം ഭാവാർത്ഥം നോക്കാം. സ അത് അനുപ്രവിഷ്ട അങ്ങനെ പിന്നീട് പ്രവേശിക്കുന്ന ഭഗവാൻ പരമദിവ്യത്വം പുരുഷൻ ചേഷ്ടാരൂപേണ അദ്ദേഹത്തിന്റെ സംരംഭത്തിന്റെ പ്രാതിനിധ്യത്താൽ അഥവാ കാളിദേവിയാൽ തം അവർ ഗണം എല്ലാ ജീവസത്തുക്കളും ദേവന്മാർ ഉൾപ്പെടെ ഭിന്നം വേറെ വേറെ സംയോജയാം ആസ കർമ്മത്തിലേർപ്പെട്ടു സുപ്തം ഉറങ്ങുന്ന കർമ്മ പ്രവൃത്തി പ്രബോധയൻ ഉണർത്തുന്ന. വിവർത്തനം ഭാവാർത്ഥം ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദി. അങ്ങനെ പരമദിവ്യത്വ പുരുഷൻ ഘടകങ്ങളിലേക്ക് പ്രവേശിച്ചപ്പോൾ ജീവസത്തകൾ ഒരുവൻ ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് ജോലികളിൽ ഏർപ്പെടുന്നത് പോലെ വിഭിന്ന കർമ്മങ്ങളിലേക്ക് ഉണർന്നു. ഭാവാർത്ഥം ശ്രീ പ്രഭുപാദി ജയ്. സൃഷ്ടി പ്രക്രിയ വയ്ക്കപ്പെട്ടതോടെ അവബോധാവസ്ഥയിലായ വ്യക്താത്മാവുകൾ ഭഗവാന്റെ ഭൗതിക ശക്തിയോടുകൂടി അദ്ദേഹത്തിൽ പ്രവേശിച്ചു. ഈ വ്യക്തിഗത ജീവസത്തകളെല്ലാം അവസാനം വരേക്കും ബദ്ധാത്മാക്കളാണ്. എങ്കിലും ഓരോ ഭൗതിക സൃഷ്ടിയിലും അവർ സ്വയം സ്വതന്ത്രരാകാനും മുക്താത്മാക്കളാകാനും അവസരം നൽകപ്പെട്ടിട്ടുണ്ട്. ഭഗവാനുമായുള്ള തങ്ങളുടെ ബന്ധം കണ്ടുപിടിക്കാനും അങ്ങനെ തങ്ങൾക്ക് സ്വതന്ത്രരാകാമെന്നും സ്വതന്ത്രരാകുന്നത് കൊണ്ടുള്ള ആത്യന്തിക നേട്ടം എന്താണെന്ന് മനസ്സിലാക്കാനും അവർക്ക് വൈദിക വിജ്ഞാനം പ്രയോജനപ്പെടുത്താം. വേദങ്ങൾ യഥാവിധി ഒരുവൻ ഭഗവാന്റെ അതീന്ദ്രിയ ഭക്തിത സേവനത്തിൽ പ്രവേശിക്കപ്പെടുകയും ക്രമാനുഗതമായി ആത്മീയ ആകാശത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യും. ഭൗതിക ലോകത്തിലെ വ്യക്താത്മാവുകൾ അവരുടെ കഴിഞ്ഞ കാലത്തെ പൂർത്തീകരിക്കപ്പെടാത്ത അഭിലാഷങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വിവിധ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നത്. ഒരു ശരീരം വിഘടിക്കപ്പെട്ടു കഴിഞ്ഞാൽ വ്യക്താത്മാവ് എല്ലാം വിസ്മരിക്കുന്നു. പക്ഷെ എല്ലാവരുടെയും ഹൃദയത്തിൽ എല്ലാറ്റിനും സാക്ഷിയായി പരമാത്മരൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന കരുണാമയനായ ഭഗവാൻ അയാളെ ഉണർത്തുകയും അയാളുടെ കഴിഞ്ഞ കാലത്തെ പൂർത്തീകരിക്കപ്പെടാത്ത അഭിലാഷങ്ങളെ പറ്റി ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. അതോടെ അയാൾ അടുത്ത ജന്മത്തിൽ തന്റെ കഴിഞ്ഞ ജന്മത്തിലെ അഭിലാഷങ്ങൾ സഫലമാക്കാൻ പ്രവർത്തിച്ചു തുടങ്ങും. ഭഗവാന്റെ ഈ അസാധാരണമായ ഓർമ്മപ്പെടുത്തലിനെ ആ ബദ്ധാത്മാവിന്റെ വിധി എന്ന് വിളിക്കാം. ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി വീണ്ടും നടത്തുന്ന നെട്ടോട്ടവും ആ ആത്മാവിനെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണ പ്രവർത്തനങ്ങളുടെ ബന്ധനത്തിൽ കുടുക്കിയിടുകയേ ഉള്ളൂ എന്ന് ബുദ്ധിയുള്ള ഏതൊരാൾക്കും മനസ്സിലാക്കും. ലോകത്തിന്റെ ഭാഗികമോ പൂർണ്ണമോ ആയ വിഘടനത്തിന് ശേഷമുള്ള ആത്മാവിന്റെ അതീന്ദ്രിയ
ആത്മാവിന്റെ അബോധനിദ്രയാണ് ജീവിതത്തിന്റെ അന്ത്യമെന്ന് ചില ബുദ്ധി കുറഞ്ഞ ദർശനികൾ തെറ്റായി അംഗീകരിച്ചു. ലോകത്തിന്റെ ഭാഗികമോ പൂർണ്ണമോ ആയ വിഘടനത്തിന് ശേഷമുള്ള ആത്മാവിന്റെ അബോധനിദ്രയാണ് ജീവിതത്തിന്റെ അന്ത്യമെന്ന് ചില ബുദ്ധി കുറഞ്ഞ ദാർശനികർ തെറ്റായി അംഗീകരിച്ചിരിക്കുന്നു. ഭൗതിക ദേഹത്തിന്റെ ഭാഗികമായ വിഘടനത്തിന് ശേഷം ജീവാത്മാവ് മാസങ്ങളോളം മാത്രമേ അബോധാവസ്ഥയിൽ തുടരുകയുള്ളൂ. എന്നാൽ ഭൗതിക സൃഷ്ടിയുടെ പൂർണ്ണമായ വിഘടനാന്തരം ആത്മാവിന്റെ അബോധ സുഷുപ്തി ദശലക്ഷക്കണക്കിന് വർഷങ്ങളോളം തുടരും. ഭൗതിക പ്രപഞ്ചത്തിന്റെ പുനർസൃഷ്ടി നടക്കുമ്പോൾ അത് ഭഗവാനാൽ വീണ്ടും സ്വകർമ്മങ്ങളിലേക്ക് ഉണർത്തപ്പെടും. ജീവസത്ത ശാശ്വതനാണ്. അവബോധം ഉണർന്നിരിക്കുന്ന അവസ്ഥയിൽ അതനുഷ്ഠിക്കുന്ന കർമ്മങ്ങളാണ് അതിൻ്റെ സ്വാഭാവികമായ ജീവിതാവസ്ഥ. ഉണർന്നിരിക്കുമ്പോൾ അതിന് നിഷ്ക്രിയനാകാൻ കഴിയില്ല. ആകയാൽ അത് തൻ്റെ ആഗ്രഹങ്ങൾ സഫലമാക്കാൻ വൈവിധ്യമാർന്ന കർമ്മങ്ങളിൽ വ്യാപൃതനാകുന്നു. അതിൻ്റെ ആഗ്രഹങ്ങൾ ഭഗവാന്റെ അതീന്ദ്രിയ ഭക്തിത സേവനത്താൽ പരിശീലിക്കപ്പെടുമ്പോൾ ആ ജീവിതം പൂർണ്ണമായും ജീവസത്ത ആത്മീയാകാശത്തിലേക്ക് ഉയർത്തപ്പെട്ട് നിത്യമായ ഉണർവിലാവുകയും ചെയ്യും. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിൻ പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം നമോ വിഷ്ണുമതായ കൃഷ്ണപൃഷ്ഠായ പൂരി ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി നമസ്തേ സരസ്വതി ദേവി ഗൗരവാണിപചാരി നിർവിശേഷ ശൂന്യവാദി ഭാഷാത്യദേശ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ കൃഷ്ണായ കൃഷ്ണോക്തായ ഭക്തായ പ്രഭുപാദിക്ക് ജയരാജിക്ക് തായ ഗൗരവപ്രമാണി. നേരത്തെ കഴിഞ്ഞ അധ്യായത്തിലെ അവസാനമായിട്ട് മഹത്തത്വത്തെ കുറിച്ചിട്ടൊക്കെ വിവരിക്കുകയുണ്ടായി അല്ലെ. ആ സൃഷ്ടിയെക്കുറിച്ച് തന്നെയാണ് ഈ ശ്ലോകങ്ങളിലും വിവരിക്കുന്നത്. എന്താണ് പറയുന്നത്? പരമദൈവതമൃഷ്യം ഘടകങ്ങളിലേക്ക് പ്രവേശിച്ചപ്പോൾ ജീവസത്തകൾ ഒരുവനോ ഉറക്കത്തിൽ നിന്നുള്ള ജോലികൾ ഏർപ്പെടുന്ന പോലെ വിവിധ കർമ്മങ്ങളിലേക്ക് ഉണർന്നു എന്നത്. പ്രഭാതരിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നു, സൃഷ്ടി പ്രക്രിയ നിർത്തിവെക്കപ്പെട്ടതോടെ അബോധാവസ്ഥയിലായ വ്യക്തിയാത്മാവുകൾ ഭഗവാന്റെ ഭൗതിക ശക്തിയോടുകൂടി അദ്ദേഹത്തിൽ പ്രവേശിച്ചു. ഈ വ്യക്തിഗത ജീവസത്തകളെല്ലാം അവസാനം വരേക്കും ബദ്ധാത്മാക്കളാണ്. എങ്കിലും ഓരോ ഭൗതിക സൃഷ്ടിയിലും അവർ സ്വയം സ്വതന്ത്രരാകാനും മുക്താത്മാക്കളാകാനും അവസരം നൽകിയിട്ടുള്ളത്. ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാവരും തന്നെ ബദ്ധജീവാത്മാക്കളാണ് അല്ലെ. അവരെ ഉദ്ധരിക്കാനായിട്ട് ഭഗവാന്റെ പ്രതിനിധികളായിട്ടുള്ള മുക്താത്മാക്കളെ ഭഗവാൻ ഇവിടേക്ക് അയക്കുന്നു അല്ലെ. ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരെ ഇവിടെ അയക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? പതീതരായിട്ടുള്ള എല്ലാവരെയും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനായിട്ട്, അവരെയൊക്കെ തയ്യാറാക്കാനായിട്ട്. ഇപ്പം നമ്മളെ ഇസ്കോൺ മാംഗ്ലൂരുവിൽ ഇപ്പം 2 ദിവസം മുന്നേ ചടങ്ങൊക്കെ നടന്നു അല്ലെ. ദീക്ഷ ചടങ്ങ്. കുറെ 70ഓളം ഭക്തന്മാർക്ക് അല്ലെ ജയപതാക സ്വാമി ഗുരു മഹാരാജ് ദീക്ഷ നൽകിയിട്ടുണ്ട്. 9ഓളം പേർക്ക് ബ്രാഹ്മണിക്ക് നൽകിയിട്ടുണ്ട്. അനേകം പേർക്ക്
ഷെൽട്ടർ നൽകിയിട്ടുണ്ടായി, ഗുരുവാശ്രയം നൽകിയിട്ടുണ്ടായി. അപ്പോ ഈ ഭൗതിക ലോകത്തില് വിഷമിച്ചു കൊണ്ടിരിക്കുന്ന ജീവാത്മാക്കളെയൊക്കെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനുള്ള ആ പ്രോസസ്സാണ് നടക്കുന്നത് അല്ലെ. എന്താ പറയാ, ചില ആൾക്കാരൊക്കെ ഒരു ഫാഷന് വേണ്ടിയിട്ട് അതിന്റെ പേര് കുറച്ച് ദേവിദാസി അല്ലെങ്കിൽ ദാസൻ എന്നായി കഴിഞ്ഞാൽ എല്ലാം ആയി എന്നാണ് അല്ലെ. എല്ലാം ഇത് വെറുതെ ഒരു പേരിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത് അല്ലെ. ശ്രീല പ്രഭുപാദ ശിഷ്യൻ, ഞാൻ ക്ലാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളടുത്ത് വന്നിട്ടുണ്ടായിരുന്നു ജീവനാഥ് പ്രഭു, അദ്ദേഹം ശ്രീല പ്രഭുപാദരുടെ ശിഷ്യന്. അദ്ദേഹത്തിന് ദീക്ഷ പേരൊക്കെ കിട്ടിയപ്പോൾ അദ്ദേഹത്തിന് ആദ്യം വേറൊരു പേരായിരുന്നു. അപ്പോ ജീവനാഥ് എന്ന പേര് കിട്ടിയപ്പോൾ ജീവനാഥ് ദാസ് എന്ന പേര് കിട്ടിയപ്പോൾ അദ്ദേഹത്തിന് വളരെ സന്തോഷം. എല്ലായിടത്തും പോയിട്ട് എല്ലാവരോടും പറയാൻ തുടങ്ങി, എൻ്റെ പേര് ജീവനാഥ്, ജീവനാഥ്, ഞാൻ ശിവനാഥ് എന്ന് പറയാൻ തുടങ്ങി. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് അതിൽ നമ്മൾ വേറെ ഓപ്പൻസ് ഒന്നുമില്ല. അദ്ദേഹം തന്നെ സ്വന്തം അനുഭവങ്ങൾ പറഞ്ഞിട്ടുള്ളത് നമ്മളോട്. അതിൽ നിന്നും പാഠം ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ് നമുക്കിത് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെ പറഞ്ഞു നടന്ന എല്ലാവരിടത്തും പ്രഭുപാദരും ഇത് കേൾക്കുകയുണ്ടായി. വേറെ ആളോടെല്ലാം പറഞ്ഞു. പ്രഭുപാദരെ വിളിച്ചു, അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, നിന്റെ പേരെന്താണ്? അദ്ദേഹം പറഞ്ഞു ജീവനാഥ്. പ്രഭുപാദർ പറഞ്ഞു ദാസ്. ജീവനാഥ് ദാസ് അല്ലെ, ഭഗവാന്റെ ദാസനാണ് എന്നുള്ളതാണ്. അല്ലാതെ അല്ലെ ഒരാളെ ആ പേര് മാത്രം വിളിക്കും, ദാസ് എന്നുള്ളതും അല്ലെ. ഒരിക്കലേ ഒരു ടെമ്പിളിലെ പുറത്തുള്ള ഒരാള് കാണാനായിട്ട് വന്നു, ഭക്തൻ. അദ്ദേഹം അതിന്റെ മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടെമ്പിൾ പ്രസിഡന്റിനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ പേരെന്തോ പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് ആ വലിയ പേര് മുഴുവനായിട്ട് ഓർക്കാൻ കഴിയില്ല. അവസാനത്തെ വാക്കം മാത്രം അദ്ദേഹം കേൾക്കുകയുണ്ടായി, ദാസ്. നടന്നിട്ടുള്ള സംഭവമാണ് മുംബൈയിലെ. അപ്പൊ ദാസ് എന്നുള്ളത് മാത്രമേ അദ്ദേഹത്തിന് മനസ്സിലായില്ല, ബാക്കിയൊന്നും മനസ്സിലായില്ല. സ്പീഡിൽ ആ മുഴുവൻ പേരും പറഞ്ഞത് മനസ്സിലായില്ല. അവസാനത്തെ ദാസ് എന്ന് മാത്രം കേട്ടു. പിന്നെ കുറെ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം വന്നിട്ട് ആ ടെമ്പിൾ പ്രസിഡന്റിനെ തിരക്കുകയുണ്ടായി. ടെമ്പിൾ പ്രസിഡന്റുമാരെ ഇടയ്ക്കിടെ മാറും അല്ലെ, ചില വലിയ ടെമ്പിളിലൊക്കെ അങ്ങനെയാണ്, ഇടയ്ക്കിടെ മാറും. അപ്പോ അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, എനിക്ക് ദാസിനെ കാണുന്നു. ദാസോ? അതിന്റെ മുന്നിലുള്ള പേരുമായിരുന്നു. അപ്പോ അദ്ദേഹം പറഞ്ഞില്ല, ദാസ് എന്ന് മാത്രമേ എനിക്കറിയുള്ളൂ, ബാക്കിയൊന്നും എനിക്ക് ഓർമ്മയില്ല. അപ്പൊ അങ്ങനെ കുറെ പേര് ചോദിക്കുന്നുണ്ട്, ഓരോരോ ഭക്തന്മാരുടെ പേര്, ഉയർന്ന ഭക്തന്മാരുടെ പേരുകളൊക്കെ ചോദിക്കും. ഇന്ന പേര് വേണ്ട, ഇന്ന ദാസാണോ, ഓരോരോ ദാസ് ദാസ് എന്നങ്ങനെ കുറെ ചോദിക്കും. അദ്ദേഹം പറഞ്ഞു, എനിക്ക് ആ വ്യക്തിയെ കണ്ടാൽ അറിയാം. അവസാനം അദ്ദേഹം ഉദ്ദേശിക്കുന്ന വ്യക്തിയെ കാണുകയുണ്ട്. ഞാൻ ഈ വ്യക്തിയെ തന്നെയാണ് ഉദ്ദേശിച്ചത്. അപ്പോ ഈ കാര്യങ്ങള് അവിടെയുള്ള മഹാരാജ അറിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കാണ് തെറ്റ് പറ്റിയത്, അദ്ദേഹത്തിന് യാതൊരു തെറ്റും പറ്റിയിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് കറക്റ്റാണ്. ദാസനാണ് നമ്മളെല്ലാവരും. ഇപ്പൊ ഭഗവാന്റെ ദാസനെയാണ് കാണാൻ വന്നിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല. നമ്മളെയൊക്കെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി കേൾക്കാലോ അല്ലെ? ചെറിയ മൈക്ക് എന്തോ പ്രശ്നം. കേൾക്കാം. ഒരു മിനിറ്റ്, എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇവിടെ കാണിക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഓക്കെ. അപ്പൊ മഹാരാജ് പറഞ്ഞു, അദ്ദേഹത്തിന് തെറ്റുപറ്റിയിട്ടില്ല, നിങ്ങൾക്കൊക്കെയാണ് തെറ്റുപറ്റിയത്. അദ്ദേഹത്തിന് അറിയാം എല്ലാവരും ഭഗവാന്റെ ദാസരാണ് എന്നുള്ളത്. അതുപോലെ നമ്മളൊക്കെ ഭഗവാന്റെ ദാസൻ. ജീവേര സ്വരൂപ ഹോയി കൃഷ്ണര നിത്യദാസ, അതാണ് അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നു, അങ്ങനെയുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർ അല്ലെ. ഇപ്പൊ ഇവിടെ ദീക്ഷ എടുത്തവർക്ക് അറിയാം, വലിയ യജ്ഞമൊക്കെ നടത്തുകയുണ്ട് അല്ലെ.
അതിലൂടെ നമ്മുടെ എത്രയോ ജന്മങ്ങളായിട്ടുള്ള എല്ലാ പാപങ്ങളും എല്ലാം ഇല്ലാതാക്കി തീർത്തിരിക്കുകയാണ്. പുതിയൊരു ദീക്ഷ നൽകുമ്പോൾ എന്താണ് രണ്ടാം ജന്മം അല്ലെ. നമുക്ക് അച്ഛനും അമ്മയിട്ട പേരും അതൊക്കെ ഉണ്ടല്ലേ, അത് മാറ്റിയിട്ട് സ്പിരിച്വലായിട്ട് ഒരു പേര് കിട്ടി. അതുപോലെ തന്നെ ഒരു പുതിയ ജന്മം, നമ്മുടെ എത്രയോ ജന്മങ്ങളായിട്ടുള്ള എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കി ഗുരു അതൊക്കെ ഇല്ലാതാക്കി, ഗുരു അത് ഏറ്റെടുത്ത് എല്ലാം ഇല്ലാതാക്കി തീർക്കുകയുണ്ട്. അപ്പോ പ്രഭുപാദർ പറയുന്നു, അങ്ങനെ ഇവിടെയുള്ള ഓരോ ഭൗതിക സൃഷ്ടിയിലെ ഓരോരോ ആൾക്കാർക്ക് സ്വതന്ത്രരാക്കാനും മുക്താത്മാക്കളാകാനും അവസരം നൽകപ്പെട്ടിട്ടുണ്ട്. ഭഗവാനുമായുള്ള തങ്ങളുടെ ബന്ധം എന്താണെന്ന് കണ്ടുപിടിക്കാനും എങ്ങനെ തങ്ങൾക്ക് സ്വതന്ത്രരാകാമെന്നും സ്വതന്ത്രരാകുന്നത് കൊണ്ടുള്ള ആത്യന്തിക നേട്ടം എന്താണെന്ന് മനസ്സിലാക്കാനും അവർക്ക് വൈദിക വിജ്ഞാനം പ്രയോജനപ്പെടും. വേദങ്ങൾ യഥാവിധി പഠിക്കു വഴി ഒരുവൻ ഭഗവാന്റെ അതീന്ദ്രിയ ഭക്തി രസത്തെ പ്രവേശിക്കപ്പെടുകയും ക്രമാനുഗതമായി ആത്മീയാകാശത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യും. ഇതൊക്കെയാണ് യഥാർത്ഥമായിട്ട് ഒരു മനുഷ്യൻ അറിഞ്ഞിരിക്കേണ്ട കാര്യം അല്ലെ. നമ്മളും ഭഗവാനുമായിട്ട് അന്ന് ആരാണ് നമ്മൾ എന്നുള്ള കാര്യം അല്ലെ. ശാസ്ത്രജ്ഞന്മാരൊക്കെ ധാരാളം കണ്ടുപിടുത്തുന്നതാണ് അല്ലെ, അന്യഗ്രഹങ്ങളിലുള്ളതും മറ്റുള്ളതും ഒക്കെ. എന്നാൽ സ്വയം താൻ ആരാണെന്നുള്ള കാര്യം പോലും അവർക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കില്ല അല്ലെ. എന്നാൽ ശ്രീല പ്രഭുപാദരെ പോലുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാര് ധാരാളം ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട് അല്ലെ. അത് വായിക്കുകയാണെങ്കിൽ അതിനുള്ള ജ്ഞാനം അവർക്ക് ലഭിക്കും. എന്നാൽ നിർഭാഗ്യവാന്മാരായിട്ടുള്ള ധാരാളം ആൾക്കാരെ കാണാം, പുസ്തകങ്ങൾ എടുത്ത് പോയാൽ തന്നെ അവർ പറയും നമുക്ക് ഇതൊന്നും വായിക്കാനുള്ള സമയമില്ലായിരുന്നു അല്ലെ. അവസാനം എന്താണ് സംഭവിക്കുക? ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെ നടത്തുന്ന ശാസ്ത്രജ്ഞന്മാർക്ക് അല്ലെ, അവസാനം ആ ലബോറട്ടറിയിൽ തന്നെ എന്തെങ്കിലും കൂറയോ പാറ്റയോ പല്ലിയോ ഒക്കെ ആയിട്ട് വീണ്ടും അടുത്ത ജന്മം അവിടെ തന്നെ ഉണ്ടാവും അല്ലെ. പ്രഭുപാദർ പറയുന്നു, അങ്ങനെയുള്ള ഭഗവാനും നമ്മളുമായിട്ടുള്ള ബന്ധം മനസ്സിലാക്കാനും ഈ ഭൗതിക ലോകത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടു പോവാം എന്നൊക്കെ പഠിക്കാനായിട്ട് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നു. അത് അനുസരിച്ച് പ്രവർത്തിക്കുകയാണ് തീർച്ചയായിട്ടും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും. നമ്മൾ ഓരോരോ ആഗ്രഹങ്ങൾ വെച്ച് പിടിച്ച് അതൊന്നും സാധിക്കാതെ വരുമ്പോൾ വീണ്ടും വീണ്ടും ഇവിടെ ജന്മങ്ങൾ എടുത്തുകൊണ്ടേയിരിക്കും അല്ലെ. പറയുന്നു, എല്ലാവരുടെ ഹൃദയത്തിൽ എല്ലാവർക്കും സാക്ഷിയായി പരമാത്മ പ്രതിഷ്ഠിച്ച കരുണാമനായ ഭഗവാൻ അയാളെ ഉണർത്തുന്നു. അയാളുടെ കഴിഞ്ഞ കാലത്ത് പൂർത്തീകരിക്കപ്പെടാത്ത അഭിലാഷങ്ങളെ പറ്റി ഓർമ്മിപ്പിക്കുകയും ചെയ്തു. അതോടെ അയാൾ അടുത്ത ജന്മത്തിൽ തന്റെ കഴിഞ്ഞ ജന്മത്തിലെ അഭിലാഷങ്ങൾ സഫലമാക്കാൻ പ്രവർത്തിച്ചു. ഭഗവാന്റെ ഈ അസാധാരണമായ ഓർമ്മപ്പെടുത്തലിന് ഒരു ബദ്ധാത്മാവിന്റെ വിധി എന്ന് വിളിക്കും. ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി വീണ്ടും നടത്തുന്ന നെട്ടോട്ടമുള്ള ആത്മാവിന് ഭൗതിക പ്രകൃതി ത്രികരണങ്ങളുടെ പ്രവർത്തനങ്ങളുടെ ബന്ധനത്തിൽ കുടുക്കിയിടുകയുള്ളൂ. ബുദ്ധിയുള്ള ഏതൊരാൾക്കും മനസ്സിലാകും. ഇതാണ് ഭഗവാന്റെ ഭക്തന്മാർക്ക് വേറെ യാതൊരു ആഗ്രഹങ്ങളും ഇല്ല എന്ന് പറഞ്ഞു. ന ധനം ന ജനം ന സുന്ദരീം കവിതാം ജഗദീശകാമി മമ ജന്മനി ജന്മനീശ്വരേ ഭവതാർ ഭക്തിർ ആഹേതി. ശ്രീ ചൈതന്യ മഹാപ്രഭു ശിശാശ്വതർ പറയുന്നത് യാതൊന്നും ആവശ്യമില്ല എന്ന് പറയും. ധാരാളം അനുയായികളോ സുന്ദരികളായിട്ടുള്ള സ്ത്രീകളോ ധാരാളം പണമോ പ്രശസ്തിയോ ഒന്നും ആവശ്യമില്ല എന്ന്. നമ്മ ജന്മനി ജന്മനീശ്വര എന്ന് പറഞ്ഞു, എനിക്ക് എത്ര ജന്മങ്ങൾ ഉണ്ടായിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴേ മോശം പോലും ആഗ്രഹിക്കില്ല ഒരു ഭക്തൻ. എത്ര ജന്മങ്ങൾ ഉണ്ടായാലും അതിലൊക്കെ ഭഗവാനെ ഓർക്കാനും ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ ചെയ്യാനും സാധിച്ചാൽ മതിയെന്ന് പ്രാർത്ഥിക്കും. ലോകത്തിന്റെ ഭാഗ്യവും പൂർണ്ണമായ വികടനത്തിന് ശേഷമുള്ള ആത്മാവിന്റെ അബോധനെതിരെയാണ് ജീവിതത്തിന്റെ അന്തിമ ചില ബുദ്ധി കുറഞ്ഞ ദാർശനികർ തെറ്റായ ഭൗതികദേഹത്തിന്റെ ഭാഗികമായ വികടനത്തിന് ശേഷം ജീവാത്മാവ് മാസങ്ങളോളം മാത്രമേ അബോധാവസ്ഥയിൽപ്പെടുകൂ. എന്നാൽ ഭൗതിക സൃഷ്ടിയുടെ പൂർണ്ണമായ വികടനാന്തരം ആത്മാവിന്റെ അബോധ സുഷുപ്തി ദശലക്ഷക്കണക്കിന് വർഷങ്ങളോളം ഭൗതിക പ്രപഞ്ചത്തിന്റെ പുനഃസൃഷ്ടി നടക്കുമ്പോൾ അത് ഭഗവാനാൽ വീണ്ടും
സ്വകർമ്മങ്ങളിലേക്ക് ഉണർത്തപ്പെടും. ജീവസത്ത് ശാശ്വതനാണ്. അവബോധം ഉണർന്നിരിക്കുന്ന അവസ്ഥയിൽ അത് അനുഷ്ഠിക്കുന്ന കർമ്മങ്ങളാണ് അതിന്റെ സ്വാഭാവികമായ ജീവിതാവസ്ഥ. ഭാരതീയം മാതാജി എന്തെല്ലാം ചൊല്ലാൻ അടുത്ത സ്ത്രീ ശ്ലോകം ചൊല്ലാൻ നിൽക്കുന്നാലും നാലാമത്തെ ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രബുദ്ധ കർമാദേവേന ത്രയോവിംശതിഗോ ഗണഃ പ്രേരിതോളജനായ സ്വാഭിർ മാത്രാഭിരതി പൂരുഷം. പ്രബുദ്ധ കർമ്മദൈവേന ത്രയോവിംശതിഗോ ഗണഃ പ്രേരിതോളജനയത് സാബിർമാത്രാഭിരതി പുരുഷം. ഹരേ കൃഷ്ണ. ഭാരതീയ മാതാജി തെലുഗു വൈഷ്ണവജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം തെലുഗു. നമോ ഭഗവതേ വാസുദേവായ. പ്രബുദ്ധ കർമ്മ ദൈവേന വിംശതിഗോ ഗണഃ വിംശതിഗോ ഗണഃ. കാണുന്നില്ല, കാണാതെ കാണാവോ? ഇത് മറ്റേ ഒറ്റ ലൈനായോണ്ട് ഇങ്ങനെ ആ ലൈൻ കാണുന്നില്ല. ഓക്കെ, ചെറുതാക്കാം കുറച്ച്. വലുതാ, അധികം വലുതാക്കാനും കഴിയില്ല. ഫോൺ കേടായതുകൊണ്ടാണ് പെട്ടെന്ന്. പ്രബുദ്ധ, അത് തിരിച്ചു പിടിച്ചാൽ മതി. വർഷം തിരിച്ചു പിടിക്കുമ്പോ പ്രബുദ്ധ കർമ്മ ദൈവേന മത ചൊല്ലിക്കൊള്ളു. പ്രബുദ്ധ കർമ്മ ദൈവേന ത്രയോവിംശതിഗോ ഗണഃ പ്രേരിതോളജനായ സ്വാഭിർമാത്രാധിരതി പൂരുഷഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാഗത്ത് നോക്കാം. പരമോന്നതന്റെ ഇച്ഛയാൽ 23 ഘടകങ്ങളും സംയോജിച്ച് പ്രവർത്തന നിരതമായപ്പോൾ ഭഗവാന്റെ അതിബൃഹത്തായ ഭൗതിക രൂപം അഥവാ വിശ്വരൂപ ശരീരം അസ്തിത്വം പ്രാപിച്ചു. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദ. നിർവ്യക്തികവാദികളാൽ വളരെയേറെ അഭിനന്ദിക്കപ്പെടുന്ന ഭഗവാന്റെ അതിബൃഹത്തായ ഭൗതിക രൂപം അഥവാ വിരാട് രൂപം അഥവാ വിശ്വരൂപം അദ്ദേഹത്തിന്റെ ശാശ്വത രൂപമല്ല. ഭൗതിക സൃഷ്ടിയുടെ വിഘടനത്തിന് ശേഷം ഭഗവാന്റെ ഇച്ഛാനുസരണം ആയതാണത്. നിർവ്യക്തികവാദികളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രം ഭഗവാൻ കൃഷ്ണൻ തന്റെ ഈ വിശ്വരൂപം അഥവാ വിരാട് രൂപം അർജുനന് പ്രകടമാക്കി. കൃഷ്ണനാണ് വിരാട് രൂപം പ്രകടിപ്പിച്ചത്, അല്ലാതെ വിരാട് രൂപത്താൽ കൃഷ്ണൻ പ്രകടിപ്പിക്കപ്പെടുകയായിരുന്നു. ആകയാൽ വിരാട് രൂപം ഭഗവാന്റെ ആത്മീയ ആകാശത്തിലെ രൂപമല്ല, അത് ഭൗതിക ആവിഷ്കാരമാണ്. ക്ഷേത്രങ്ങളിലെ അർച്ചാവിഗ്രഹം അഥവാ ആരാധ്യാർഹമായ മൂർത്തിയും മതനിഷ്ഠക്കാർക്ക് വേണ്ടിയുള്ള ഭഗവാന്റെ ഇതേ രീതിയിലുള്ള ഒരു ആവിഷ്കാരം. ഭൗതിക സ്പർശം ഉണ്ടെങ്കിലും ഭഗവാന്റെ അത്തരം വിരാട് അർച്ചാരൂപങ്ങളും ശാശ്വതനായ ഭഗവാൻ കൃഷ്ണനിൽ നിന്നും വേറിട്ടതല്ല.
ഫോണിൽ കാണിക്കുന്നതാണ്ട് കുറച്ചൊരു സ്ലോ ആണ്. ഓക്കെ, ഈ ഒരു ശ്ലോകം കൂടി നോക്കാം. 5-ാമത്തെ. ഓം നമോ ഭഗവതേ വാസുദേവായ. പരേണ വിശദാസ്വസ്മിൻ മാത്രയാ വിശ്വസൃഗണഃ ശുശോഭാന്യോന്യമാസാദ്യ യസ്മിൻ ലോകാശരാചരഃ. പ്രഥമ ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീലപ്രഭുപാദികേ. ഭഗവാൻ തന്റെ വിസ്തരണത്തിന്റെ ഒരു ഭാഗത്താൽ ഭൗതിക സൃഷ്ടിയുടെ ഘടകങ്ങളിലേക്ക് പ്രവേശിച്ചപ്പോൾ അവ സകല ഗ്രഹ സംവിധാനങ്ങളും ചലിക്കുന്നതും ചലിക്കാത്തതുമായ എല്ലാ ഭൗതിക സൃഷ്ടികളും വിശ്രമിക്കുന്ന അതിബൃഹത് രൂപമായി പരിണമിച്ചു. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദികേ. ഭൗതിക സൃഷ്ടിയുടെ ഘടകങ്ങളെല്ലാം ഭഗവാന്റെ വിസ്തരണാംശത്തിന്റെ പ്രവേശമില്ലാതെ വിസ്തരണ ഭാഗത്തിന്റെ പ്രവേശമില്ലാതെ വ്യക്തവും പൂർണ്ണമായ രൂപം കൈവരിക്കുവാൻ കഴിവില്ലാത്ത കേവല പദാർത്ഥങ്ങളാണ്. പദാർത്ഥങ്ങൾ ആത്മീയമായി സ്പർശിക്കപ്പെടാതെ വലുതാവുകയും ചെറുതാവുകയോ ഇല്ലെന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. ആത്മീയതയുടെ ഉൽപ്പന്നം തന്നെയായ പദാർത്ഥം പക്ഷെ ആത്മീയതയുടെ സ്പർശമില്ലാതെ വളരും. ബുദ്ധി കുറഞ്ഞ വ്യക്തികൾ തെറ്റായി കണക്കൂട്ടുന്നത് പോലെ മുഴുവൻ ഭൗതിക ആവിഷ്കാരത്തിനും ബൃഹത് രൂപം പ്രാപിക്കാൻ കഴിയില്ല. പദാർത്ഥ രൂപത്തിനുള്ളിൽ ആത്മാവുള്ളിടത്തോളം അതിന് വേണ്ടത്ര വളരാം. ആത്മാവില്ലാതെയാകുമ്പോൾ പദാർത്ഥം വളർച്ച നിർത്തുന്നു. ഉദാഹരണത്തിന്, ഒരു മനുഷ്യജീവിയുടെ ശരീരത്തിനുള്ളിൽ ആത്മീയാവബോധം ഉള്ളിടത്തോളം ശരീരം അതിനു വേണ്ടത്ര വലുപ്പത്തിൽ വളരും. ആത്മീയാവബോധം ഇല്ലാതെയാകുമ്പോൾ അത് വളർച്ച നിർത്തുന്നു. ഭഗവത്ഗീത അധ്യായം 2 ആത്മീയാവബോധത്തിനാണ് ശരീരത്തിനെല്ലാം പ്രാധാന്യം കൽപ്പിച്ചത്. നമ്മൾ നമ്മുടെ ഈ ചെറിയ ശരീരത്തിൽ അനുഭവിച്ചറിയുന്ന അതേ പ്രക്രിയയിലൂടെയാണ് എല്ലാ ഭൗതിക ശരീരവും വളരുന്നത്. അതേസമയം വ്യക്തിയിലെ അതിസൂക്ഷ്മമായ ജീവാത്മാവാണ് അതിബൃഹത്തായ അതിബൃഹത്തായ ഭൗതിക ലോകരൂപത്തിന് നിദാനം എന്നൊരുവൻ വിഡ്ഢിത്തം ചിന്തിക്കുകയും വരും. ഭൗതിക ലോക രൂപത്തെ വിരാട് രൂപം എന്ന് വിളിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ പരമോന്നതനായ ഭഗവാൻ തന്റെ വിസ്തരണത്തിന്റെ ഭാഗമായി അതിനുള്ളിലാണ്. ശ്രീല പ്രഭുപാദ് ജയ്. ഓക്കെ, 6-ാമത്തെ സമയമുണ്ടോ? തോന്നുന്നല്ലേ? ആറാമത്തെ ശ്ലോകം കൂടി നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹിരണ്മയഃ സ പുരുഷഃ സഹസ്രാ പരിവത്സരാൻ അണ്ഡകോശോ ഭാവസാപ്സു സർവസത്വോപബൃംഹിതഃ. ഭക്തിവേദാന്ത സ്വാമി. ഹിരണ്മയൻ എന്ന് വിളിക്കപ്പെടുന്ന അതിബൃഹത്തായ വിരാട് പുരുഷൻ ലോകത്തിലെ ജലത്തിനു മീതെ 1000 സ്വർഗീയ വർഷം വസിക്കുകയും എല്ലാ ജീവസത്തുക്കളും ഇദ്ദേഹത്തോടൊപ്പം ജീവിക്കുകയും ചെയ്തു. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദ് ജയ്. ഭഗവാൻ ഗർഭോദകശായി വിഷ്ണുവായി ഓരോ ലോകത്തിലും പ്രവേശിച്ചതിന് ശേഷം ലോകത്തിന്റെ അർദ്ധഭാഗം ജലത്താൽ നിറയ്ക്കപ്പെട്ടു. നമുക്ക് ദൃശ്യസാധ്യമായ ഗ്രഹ സംവിധാനങ്ങളുടെ
ഭൗതിക ആവിഷ്കാരവും ശൂന്യാകാശവും മറ്റും മുഴുവൻ ലോകത്തിന്റെ പാതിഭാഗം മാത്രമാണ്. ആവിഷ്കാരം എടുക്കുന്നതിന് മുമ്പും വിഷ്ണു ലോകത്തിൽ പ്രവേശിച്ചതിന് ശേഷവുമായി 1000 സ്വർഗീയ സംവത്സരങ്ങളുടെ കാലയളവുണ്ടായിരുന്നു. മഹത്തത്വത്തിന്റെ ഗർഭപാത്രത്തിൽ സന്നിവേശിപ്പിക്കപ്പെട്ട ജീവസത്തകളെല്ലാം ഗർഭോദകശായ വിഷ്ണുവിന്റെ ചെറിയ പ്രശ്നമുണ്ട്. ഫോണിലാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. വിവിധ ലോകങ്ങളിലേക്ക് വിഭജിക്കപ്പെടുകയും ബ്രഹ്മാവിന്റെ ജനനം വരെ ഭഗവാനിൽ ശയിക്കുകയും ചെയ്തു. ലോകത്തിലെ ആദ്യത്തെ ജീവസത്ത ബ്രഹ്മാവും മറ്റു ദേവന്മാരും ജന്തുവർഗങ്ങളും അദ്ദേഹത്തിൽ നിന്നുമാണ് ഉണ്ടായത്. മനുഷ്യകുലത്തിന്റെ യഥാർത്ഥ പിതാവ് മനു ആകിയാൽ മനുഷ്യകുലത്തെ സംസ്കൃതത്തിൽ മനുഷ്യനെന്ന് വിളിക്കുന്നു. മനുഷ്യത്വം വ്യത്യസ്ത ശാരീരിക ഗുണങ്ങളായി വിവിധ ഗ്രഹ സംവിധാനങ്ങളിലുടനീളം വിതരണം ചെയ്യപ്പെട്ടു. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഇതിന്റെ സ്ലൈഡ് ആക്കിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് തിരക്കിലായിട്ട് ഫോണിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ട് നാളെ നോക്കാം. ഓക്കെ, ഏകദേശം തിരക്കൊക്കെ ഇന്നുകൊണ്ട് കഴിയും. ഇന്ന് ഗുരുമഹാരാജ് തിരിച്ചു പോകുന്നതാണ്. ഇന്ന് രാത്രി പോകും തിരിച്ചിട്ട്. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഹരേ കൃഷ്ണ. ഓക്കെ, എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കയ്യെത്താം. വാഞ്ചകൽപതരൂപശ കൃപാ സിന്ധുഭ്യവച പതിദാനം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദക്ക് ജയ. ശ്രീല പ്രഭുപാദ പ്രമാനന്ദേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. മുൻ ശ്ലോകങ്ങളിൽ നമ്മൾ ആ ഭൗതിക പ്രപഞ്ചത്തിന്റെ ഘടനയെ പറ്റി 23 ഘടന എന്നല്ലേ പറഞ്ഞു? 23 ഘടകങ്ങൾ. ആ, നമ്മൾ ഭഗവത്ഗീതയിലുണ്ട് പ്രഭുജി. ഭഗവത്ഗീതയില് 24 ഘടകങ്ങളാണ് പറയുന്നത് ഭൗതിക. 23 ഇതും പിന്നെ മനസ്സല്ലേ വരുന്നത് ലാസ്റ്റിലെത്തത്? അല്ല, പ്രപഞ്ച ഘടകം 24 എന്നാണ് ഭഗവത്ഗീതയിൽ 24ആണ്. ഞാൻ ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞത്. ഭഗവത്ഗീതയില് 13-ാം അധ്യായം 7-ാമത്തെ ശ്ലോകം. 7-ാം ശ്ലോകം തന്നെ. അതിനകത്ത് 24 മൂലകങ്ങളിൽ ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ. ദാ 24 മൂലകങ്ങളെ കുറിച്ചിട്ട് പറയുന്നു. ഇതിൽ മനസ്സാണ്, മനസ്സിന്റെ ഇതിൽ വന്നിട്ടില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും ഇതിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഡീറ്റെയിൽ ആയിട്ട് ഓരോരോ കാര്യങ്ങളും വന്നിട്ടുള്ളത് ഓരോ ശക്തിയിൽ നിന്നും ഓരോ ദേവന്മാരിൽ നിന്നും എന്ന് പറയുകയുണ്ടായി അല്ലെ. അപ്പൊ അതിൽ ഉൾപ്പെടാത്തത് ഇപ്പൊ മനസ്സാണ് ഇതിൽ പെടാത്തതുള്ളത്. ബാക്കി 23 കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നോക്കാം അടുത്ത ശ്ലോകങ്ങൾ. ഞാനത് കുറച്ച് ദിവസം തിരക്കായോണ്ട് അതിന് മുന്നിലത്തെ ഭാഗങ്ങൾ നോക്കിയില്ല. അതിന് മുന്നിലത്തെ ഇനി അടുത്ത് വരുന്ന ഭാഗങ്ങളിൽ അതിനെ കുറിച്ച് വിശദീകരിക്കുന്നുണ്ടോ? ഓക്കെ. ഹരേ കൃഷ്ണ. ഓക്കെ. ധനലക്ഷ്മി മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. യോഗത്തിന്റെ വിഘടനം എന്ന് പറഞ്ഞിട്ടില്ല, അത് മനസ്സിലായില്ല പ്രഭുജി.